ഹായ് ഓൾ വെൽക്കം ടു റാബിയാസ് വേൾഡ്. ഞാൻ ഇന്നൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണേ. പിന്നെ അതിൻ്റെ സബ്സ്ക്രൈബിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ വരും കേട്ടോ. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരും. അപ്പോൾ ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനൊരു 3 വല്യുള്ളി, പിന്നെ 2 പച്ചമുളക്. പാൻ നല്ല അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷമാണ് ഉള്ളി വാട്ടേണ്ടത് കേട്ടോ. വാടി വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ സ്ഥിരം ചെയ്യുന്നതിനോടാണ് ഞാൻ പിന്നെ അധികം വിശദീകരിക്കാത്തത്. അപ്പോൾ അത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളാട്ടോ ഇത്. ഇങ്ങനെ മസാലകൾ ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തക്കാളി നല്ല വാടി വരുമ്പോൾ പിന്നെ അതിലേക്ക് വേണ്ട മസാല ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ബിരിയാണി മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഇപ്പോൾ അതങ്ങനെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചിക്കൻ വേവിച്ചതിട്ട് കൊടുക്കുക. ചിക്കൻ വേവിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ 2-3 വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അതാണ് ഈ ചുവപ്പ് കളർ കാണുന്നത്. അതും കൂടി മിക്സാക്കി നല്ലോണം വാട്ട്. വറ്റൽമുളകും കൂടി വരുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്കൊരു പകുതി ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൂരി പരത്തുന്ന പോലെ പരത്തിയെടുക്കണേ. പൂരിയൊക്കെ എല്ലാവർക്കും പരത്താൻ അറിയുന്നതിനോട് അതിനെ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എന്നിട്ട് ഇതിൻ്റെ 4 സൈഡും ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഫില്ലിങ്സ് ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് പതുക്കെ അങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് നല്ലോണം റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇങ്ങനെ തന്നെ പരത്തിയെടുക്കുക.
പിന്നെ അതിലേക്ക് ലേശം റസ്ക് പൊടിച്ചെടുക്കുക, പിന്നെ ഒരു 2 കോഴിമുട്ട അടിച്ചതും. ശേഷം അത് കോഴിമുട്ടയിൽ മുക്കിയിട്ട് പിന്നെ റസ്കിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ടത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ പറയണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്.